ഇന്റർനെറ്റിന് ലോകത്ത് പ്രൈവസി സെമിറ്റ്സ്, അതായത് നിങ്ങൾ റൂമിൻ്റെ ഉള്ളിൽ വാതിലടച്ചിരുന്ന ഒറ്റയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ വീക്ഷിക്കുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ചിലപ്പം അതിലും കൂടുതൽ ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ഒരു ലിസ്റ്റിൽ പബ്ജിയും അഡിക്റ്റഡ് ആണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ കൂട്ടുകാരത്തിലൊക്കെ പബ്ജി അഡിക്റ്റ് ആയിട്ടുള്ള പബ്ജി, ഞാൻ പബ്ജിയിൽ വലിയ സംഭവമാണ് അല്ലെങ്കിൽ പബ്ജിയിൽ എനിക്ക് എന്താ എയ്സ് ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് ഇത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ആരെങ്കിലും കടുങ്ങായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ന്യൂസായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. നമ്മളാരും ഹെൽപ്പ് പോയത് നമുക്ക് തന്നെ, അവർക്കൊക്കെ നമ്മുടെ ഡാറ്റകൾ, നമ്മളെ ഫോൺ റെക്കോർഡ്സ്, കോളിങ് അപ്പോൾ ഒരാളെ ഇതാണ് ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വെച്ച് കൊടുത്താൽ അയാളായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ത്യയിലും ഇനി ഒരു പ്രൈവസി സെമിറ്റ്സ്, കാരണം പലരും എന്താ പറയുക, പബ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു ചൈനീസ് കമ്പനിയാണോ ചോദിച്ചാൽ അല്ല, കാരണം ഒരു സൗത്ത് കൊറിയൻ കമ്പനി പ്രശ്നമല്ല. പിന്നെ ഈ രണ്ടാമത്തായിട്ട് മെയിനായിട്ടുള്ള ഒരു ആപ്പുള്ളൊന്ന് ആലി എക്സ്പ്രസ് ആണ്. ആലി എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് വളരെ കുറഞ്ഞ റേറ്റിന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു നല്ലൊരു ഓപ്ഷൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡോക്ടർ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ധാരാളം പേർ ഇപ്പോൾ ട്രെൻഡിങ് ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുകയാണ് പബ്ജി നിരോധിച്ചു നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ പബ്ജി നിരോധിച്ചിട്ടില്ല, നിരോധിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ധ്വനികൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെ വന്ന് തുടങ്ങണം. ഇത് കുറച്ച് മുന്നേ, കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ തന്നെ 59 ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു. അതിൽ പബ്ജി ഉണ്ടാവുന്നതെന്ന് കുറേ ആൾക്കാർ വിചാരിച്ചിരുന്നു, പക്ഷേ അതിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ ഗവൺമെൻറ് ഇപ്പോൾ ഇന്ന് ഗവൺമെൻറ്റിൻ്റെ പുതിയ ഒരു ഇത് സർക്കുലറിൽ ലീക്കായി വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ 47 ആപ്പുകൾ നിരോധിക്കാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് മാത്രമേ ഇനി പുറത്ത് വരണമുള്ളൂ. അപ്പോൾ 47 ആപ്പുകൾ എന്തായാലും നിരോധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, ചൈനീസ് ആപ്പുകൾ. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ളത് ടിക്ടോക്ക് ലൈറ്റ്, ബിഗോ ലൈറ്റ്, അങ്ങനെ കുറച്ച് ചൈനീസ് ആപ്പുകൾ പോപ്പുലറായിട്ടുള്ള ആപ്പുകളെ ലൈറ്റ് വേർഷൻസ് മാതിരി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കുന്ന കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്, ഉറപ്പല്ല, കൺഫേംഡ് അല്ല. പക്ഷേ ആ ഒരു ലിസ്റ്റിൽ പബ്ജിയും അലി എക്സ്പ്രസ്സും ഉണ്ടാവുന്നുള്ളതാണ്. പബ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു ചൈനീസ് കമ്പനിയാണോ ചോദിച്ചാൽ അല്ല, കാരണം ഒരു സൗത്ത് കൊറിയൻ കമ്പനിയാണ്. പക്ഷേ അവരെ അവർ ഗെയിം കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി ചൈനീസ് ഗെയിമിംഗ് കമ്പനിയായ ടെൻസെൻറ്റിനായിട്ട് കൂടി ചേർന്ന് ടെൻസെൻറ്റിന് അതിൽ 10% ഷെയറാണുള്ളത്. പക്ഷേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും ടെൻസെൻറ്റിനെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ഡാറ്റകളൊക്കെ ലീക്കായി പോകാൻ സാധ്യതയുണ്ട്. അത് ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗാൽവാൻ വാലിയിൽ ഇപ്പോൾ വീണ്ടും രണ്ടാമത് ചർച്ച നടന്നിരുന്നു, അതും പരാജയപ്പെട്ടതുകൊണ്ട് ഇവർ എന്താ ചൈനനെ ഡിജിറ്റൽ കുറേ ആൾക്കാരെന്തോ ഇത് ചൈനേൻ്റെ എന്താ പറയുക സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ ചൈനേനാണ്ട് പറ്റ തകർക്കുന്നുള്ളൊക്കെ ഒരു ചിന്താഗതിയാണ്. അത് വെറുതെയാണ്, കാരണം അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ചൈനയ്ക്ക് നമ്മൾ ഇന്ത്യയുടെ എക്കണോമി പോയാൽ ചെറിയൊരു നഷ്ടം ഉണ്ടാവും, പക്ഷേ അത് അത്ര വലിയ പ്രശ്നമല്ല. കാരണം അവർ അത്രയും വലിയൊരു കമ്പനിയാണ്, അത്രയും വലിയ GDP കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ല. പിന്നെ ഈ രണ്ടാമത്തായിട്ട് മെയിനായിട്ടുള്ള ഒരു ആപ്പുള്ളൊന്ന് ആലി എക്സ്പ്രസ് ആണ്. ആലി എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് വളരെ കുറഞ്ഞ റേറ്റിന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു നല്ലൊരു ഓപ്ഷനാണ്. മാത്രമല്ല ചൈനയിൽ ധാരാളം ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുകൾ ഉണ്ട്, നമ്മളിവിടെ അവൈലബിൾ ആവാത്ത, ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാത്ത ഷിയോമി പോലുള്ള പല കമ്പനികൾ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ക്ലാസ്സ് പ്രോഡക്റ്റുകൾ അവിടെ ഇറക്കുന്നുണ്ട്. അതൊക്കെയാണ് വളരെ എന്താ പറയുക ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 ദിവസം അതിൽ കൂടുതലൊക്കെ എടുക്കുമായിരുന്നെങ്കിലും എന്താ പറയുക സംഭവം എത്തിയിരുന്നു. നല്ല അടിപൊളി സാധനങ്ങൾ നല്ല രീതിക്ക് വിശ്വസിച്ചിട്ട് തന്നെ ചൈനയിൽ നിന്ന് വാങ്ങാൻ പറ്റിയിരുന്നു. അപ്പോൾ അതും പറ്റില്ലാന്നുള്ളൊരു വിഷമമുണ്ട്. കുറേ ടെക്കികൾക്കെങ്കിലും ഉണ്ടാവും, കുറേ ആൾക്കാർ അതിൽ നിന്ന് വാങ്ങുന്നവരുണ്ടാവും. അപ്പോൾ എന്താ പറയുക, പിന്നെ പബ്ജിൻ്റെ കാര്യത്തിൽ മാത്രമാണ് പ്രശ്നം. കാരണം ടിക്ടോക്ക് അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ പബ്ജി അഡിക്ഷൻ ധാരാളം പേർക്കുണ്ടാവും. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ സമയത്ത് ജോലിയൊന്നുമില്ല, അതുപോലെ സ്റ്റുഡൻസിനൊക്കെ കുറേ ആൾക്കാർ പബ്ജി കളിക്കാനാണ് ഫോൺ നോക്കുന്നത്. നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ പബ്ജി നല്ലപോലെ കളിക്കാൻ പറ്റുമോ, പബ്ജി അതിൻ്റെ ലാഗ് ഉണ്ടാവും, എത്ര മില്ലി സെക്കൻഡിൽ പിങ് ആവും, പബ്ജിനെ ഇതെങ്ങനെയുണ്ട്, എത്ര പബ്ജിക്ക് എത്ര റാം വേണം. അപ്പോൾ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഏകദേശം ഇന്ത്യ പ്ലേ സ്റ്റോർ ഇന്ത്യൻ റീജിയനിൽ 175 മില്യൺ ഡൗൺലോഡ്സ് വന്ന ഒരു ആപ്പാണ് പബ്ജി. അപ്പോൾ അത് നിരോധിക്കുമ്പോൾ വളരെ ഒരു പ്രശ്നം തന്നെ ആയിരിക്കും. പലരും മനസ്സും പലരും അഡിക്റ്റഡ് ആണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ കൂട്ടുകാരത്തിലൊക്കെ പബ്ജി അഡിക്റ്റ് ആയിട്ടുള്ള പബ്ജി, ഞാൻ പബ്ജിയിൽ വലിയ സംഭവമാണ് അല്ലെങ്കിൽ പബ്ജിയിൽ എനിക്ക് എന്താ എയ്സ് ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് ഇത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ആരെങ്കിലും കടുങ്ങായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ന്യൂസായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. നമ്മളാരും ഹെൽപ്പ് പോയത് നമുക്ക് തന്നെ അതിൻ്റെ നഷ്ടം. അപ്പോൾ എന്തായാലും അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാൻ ആരും കടുങ്ങായി ഒന്നും ചെയ്യരുത്. ബേസിക്കലി ഞാനൊരു ഗെയിമറല്ല, ഞാൻ ഗെയിം കളിക്കാറില്ല, വേറെ കാര്യം. പബ്ജി ഈ അടുത്ത് എന്താ പറയുക പാകിസ്ഥാനിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ജൂലൈ ആണോ ജൂൺ ആണോ ഡൗട്ടായി 26 എന്താ പറയുക അത് പിൻവലിച്ചു ചേ നിരോധിച്ചത് പിൻവലിച്ചു. അപ്പോൾ അവിടെ അപ്പാണ്. അപ്പോൾ അതുപോലെ ഇന്ത്യയിൽ ഇനിയിപ്പോൾ നിരോധിച്ചിട്ട് പിൻവലിക്കോ, കാരണം ഈ കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിലുള്ള ഒരു കാര്യം പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്ന എന്തോ സംഭവമാണ്, ഇത്രയും ആപ്പാണ് നിരോധിച്ചുകൊണ്ട്
എന്താ പറയുക, ഈ ചൈനയെ ഞങ്ങളാകെ തിരിച്ചടിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. അതിലും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ ചോർത്തലുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കാരണം നമുക്ക് ഈ ടെക്നോളജീനെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം നമ്മളിവർ എത്ര ഡാറ്റ സുരക്ഷ ഉണ്ട്, നമ്മളെ എത്ര പ്രൈവസി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓരോ രാജ്യങ്ങൾ അങ്ങോട്ട് ചോർത്തുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ പോലെ ചൈന ആപ്പുകളൊക്കെ നമ്മുടെ ഡാറ്റകളൊക്കെ ചൈന ഗവൺമെൻറ്റിന് ഷെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് എനിക്ക് യാതൊരു സംശയമില്ല. അതുപോലെ അമേരിക്കൻ ആപ്പുകളൊക്കെ, അപ്പോൾ ഇത് ഗൂഗിൾ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം ആപ്പിളിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, അത് ഉറപ്പില്ല. അതുപോലെയുള്ള ആപ്പുകളൊക്കെ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ആപ്പുകളൊക്കെ അല്ലെങ്കിൽ ആ സർവീസസുകളൊക്കെ എന്താ പറയുക, അമേരിക്കൻ്റെ സെക്യൂരിറ്റി ഏജൻസികൾക്ക് നമ്മുടെ ഡാറ്റ അവർക്ക് ആക്സസ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഈ അടുത്ത് എഡ്വേർഡ് സ്നോഡൻ്റെ ഒരു ഡോക്യുമെൻ്ററി പോലെ ഒരു ഫിലിമൊക്കെ ഇറങ്ങുന്നു, അതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട് അവരെ ഇതിലുള്ള ആരെ ഡാറ്റയും അവർക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് എന്താ പറയുക, ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് പ്രൈവസി സെമിറ്റ്സ്, അതായത് നിങ്ങൾ റൂമിൻ്റെ ഉള്ളിൽ വാതിൽ അടച്ചിരുന്ന ഒറ്റയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ വീക്ഷിക്കുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ചിലപ്പം അതിലും കൂടുതൽ ആൾക്കാരുണ്ടാവും. അത് ഹാക്കർമാരാകാം, ഗവൺമെൻറ് ഏജൻസികളാകാം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റിപ്പോർട്ട് വന്നത്, അതായത് ഇന്ത്യയിൽ ഒരുമിച്ച് അതായത് സെൻട്രൽ ഏജൻസികൾക്ക് എല്ലാ ഡാറ്റകളും ഇനി ഷെയർ ചെയ്യാൻ പോകണം. അതായത് മുമ്പൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ റെയിൽവേയിൽ പോകുമ്പോൾ റെയിൽവേൻ്റെ ഡാറ്റ റെയിൽവേൻ്റെ സെർവറിലായിരുന്നു, അതുപോലെ എയർപോർട്ട് അതോറിറ്റിൻ്റെ എമിഗ്രേഷൻ ഡാറ്റകൾ അവരെ സെർവറിലായിരുന്നു, അതുപോലെ FIR പോലീസിൻ്റെ സെർവറിലായിരുന്നു. പക്ഷേ ഇതെല്ലാത്തിനും കൂടി കോമൺ എന്താ പറയുക, കോമൺ ഷെയർ ചെയ്തിട്ട് ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, അതായത് അവരത് അവരുടേതായ സെർവറിലായിരിക്കും. പക്ഷേ സെൻട്രൽ ഏജൻസികളായ CBI, NIA അതുപോലെ ധാരാളം ഏജൻസികൾ, അതുപോലെ അവർക്കൊക്കെ നമ്മുടെ ഡാറ്റകൾ, നമ്മളെ ഫോൺ റെക്കോർഡ്സ്, കോളിങ്, അപ്പോൾ ഒരാളെ ഇതാണ് ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്താൽ അയാളായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ത്യയിലും ഇനിയൊരു പ്രൈവസി സമിറ്റ്, കാരണം പലരും എന്താ പറയുക നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, പരമാവധി പ്രൈവസിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഗൂഗിളിന് പകരം ഡക്ഡക്കോ ഉപയോഗിക്കാം, വാട്സപ്പിന് പകരം ടെലഗ്രാം ഉപയോഗിക്കാം. അതുപോലെ പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള ധാരാളം പ്ലാറ്റ്ഫോമുകളുണ്ട്, അത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ ഒന്നിനും അഡിക്റ്റാവാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ കാലത്ത് പലരും ഏതൊരു പണിയുണ്ടാവില്ലെന്നറിയാം, എന്നാലും വളരെ പ്രൊഡക്റ്റീവായിട്ട് നല്ല നല്ല ഇപ്പോൾ വീഡിയോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ യൂട്യൂബോ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന, നമുക്കും പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം പുറത്തിറങ്ങാം, അനാവശ്യ കാര്യങ്ങൾക്കൊന്നും പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ, അപ്പോൾ ഈ പറഞ്ഞ പോലെ PUBG ഗെയിം അഡിക്ഷൻ ഉള്ളവരുടെ കാര്യത്തിലൊരു കണ്ണ് വേണം. കാരണം ഈ ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. മറ്റേ രവിശങ്കർ പ്രസാദ് നമ്മൾ IT മന്ത്രിയാണ്, മോദി പ്രധാനമന്ത്രിയാണ്. ഇപ്പോൾ ഇവർ പണ്ട് സർജിക്കൽ സ്ട്രൈക്ക്, നോട്ട് നിരോധനം എന്നൊക്കെ പറഞ്ഞ മാതിരി, ഇനി അത് മാത്രമല്ല ഇത് 45 ആപ്പുകൾ നിരോധിക്കുന്ന കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ട്. അത് മാത്രമല്ല അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, 275 ആപ്പുകൾ അവരെ റഡാറിലാണ്, അതായത് അവർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഈ ചിലപ്പോൾ ഒന്നാം ഇതിൻ്റെ ലിസ്റ്റ് ഒന്നാം നാളെയൊക്കെ ആയിട്ട് പുറത്ത് വരും. അത് കഴിഞ്ഞാൽ പിന്നെ 275 ആപ്പിൻ്റെ ഇപ്പോൾ ഗവൺമെൻറ്റിനെതിരെ തിരിയുമ്പോൾ ഇനി ചിലപ്പോൾ ഇത് ഇപ്പോൾ കൊറോണേൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഭയങ്കര ഫെയിലിയർ ആണെന്നൊക്കെയുള്ള ഇതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇനി 275 ലിസ്റ്റ് ചിലപ്പോൾ അടുത്തും ഇറക്കി കൂടാനില്ല. കാരണം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്, ഒരു കാര്യം യാതൊരു ഉറപ്പില്ല, യാതൊരു എന്താ പറയുക, ഇവരെന്താ പറയുക, ദേശസ്നേഹം, ആളുകളെ നെപ്പോട്ടിസം അവർ വളർത്താൻ ശ്രമിക്കണം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ചൈന ചെയ്യേണ്ടോ വെച്ചാൽ നക്കിത്തരാണ് വേറെ കാര്യം. കാരണം ഇന്ത്യനെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ ഇന്ത്യൻ്റെ ശത്രു രാജ്യങ്ങളായ അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളായ നേപ്പാളിനെ പിടിച്ചു, പാകിസ്ഥാനെ പിടിച്ചു, ഇപ്പോൾ എന്താണ് ചാണ്ടഹാർ പോർട്ടോ അങ്ങനെ എന്താ അത് അവിടെ അഫ്ഗാനിസ്ഥാൻ, അവിടെ അത് ചൈന കീഴടക്കി. അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ റെയിൽ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, അത് ചൈന അവരെ കൊണ്ട് പറഞ്ഞ് ചൈന ഏറ്റെടുത്തത്. അതുമാതിരി ശ്രീലങ്ക, അപ്പോൾ ഇന്ത്യനെ മൊത്തത്തിൽ ചൈന ഒന്ന് ഒതുക്കാൻ ശ്രമിക്കുകയാണ്, അത് വേറെ കാര്യം. പക്ഷേ അതിനനുസരിച്ച് നമ്മളെ ദേശസ്നേഹം അണ പൊട്ടി ഒഴുകിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നല്ല നല്ല പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. അപ്പോൾ PUBG നിരോധിച്ചു എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി നിരോധിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഹാവ് എ നൈസ് ഡേ. അപ്പോൾ നല്ലൊരു അടിപൊളി ടെക് വീഡിയോയും നാളെ കാണാം. അപ്പോൾ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടതിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെന്തെങ്കിലും ഡൗട്ടോ നിങ്ങളെ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ആയി രേഖപ്പെടുത്തി ഞാൻ തീർച്ചയായും റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. ഇതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ വീഡിയോ സജഷൻസ്, നല്ല വീഡിയോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ പറയാം, നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഓരോ സബ്സ്ക്രിപ്ഷനിലാണ് നമ്മൾ കൂടുതൽ കൂടുതൽ മോട്ടിവേഷൻ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നെക്കി ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ ഹാവ് എ നൈസ് ഡേ, സി യു, ബൈ ബൈ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.
സ്റ്റേ ഹോം സ്റ്റേ സേഫ്.